A welding machine is a device that provides an electric current to perform welding process. എന്ന് വെച്ചാൽ വെൽഡിംഗ് മെഷീൻ എന്നാൽ ഒരു ഉപകരണം ആണ്. വെൽഡിംഗ് പ്രോസസ്സിന് ആവശ്യമായ ഇലക്ട്രിക് കറന്റ് നൽകുന്നത് ഈ ഉപകരണമാണ്. പോളാരിറ്റി, വോൾട്ടേജ് ആൻഡ് കറന്റ് റേറ്റിംഗ് for welding process depends upon the type of material and thickness of metal to be welded. വെൽഡിംഗ് മെഷീൻ്റെ പോളാരിറ്റി, വോൾട്ടേജ് പിന്നെ കറന്റ് ഒക്കെ നിശ്ചയിക്കുന്നത് നമ്മൾ വെൽഡ് ചെയ്യുന്ന മെറ്റൽ പിന്നെ അതിൻ്റെ കനം ഇല്ലെങ്കിൽ അതിൻ്റെ ഡയമെൻഷൻ നോക്കിയാണ്. If AC power supply is readily available, AC transformer and DC rectifier set is used. If AC supply is not available, DC generators are used for welding process. എന്നാൽ AC പവർ ലഭ്യമുള്ള സ്ഥലത്ത് നമ്മൾ AC ട്രാൻസ്ഫോമർ പിന്നെ DC റെക്ടിഫയർ സെറ്റ് ഉപയോഗിക്കും. AC പവർ ഇല്ലാത്ത സ്ഥലം, അതിപ്പോൾ എവറസ്റ്റ്, ഫോറസ്റ്റ് എന്ന സ്ഥലത്തിൽ നമ്മൾ AC ഉണ്ടാവില്ല. ആ സ്ഥലത്ത് നമ്മൾ എന്ത് ചെയ്യും? DC ജനറേറ്റർ ഉപയോഗിക്കും. Edge preparation is required to get full penetration and sufficient strength in welded joints. എന്ന് പറഞ്ഞാൽ നിങ്ങൾ വർക്ക്ഷോപ്പിൽ വെൽഡിംഗ് ചെയ്യുന്നതിന് മുൻപ് എഡ്ജ് പ്രിപ്പറേഷൻ ചെയ്യുന്നുണ്ട്. എഡ്ജ് പ്രിപ്പറേഷൻ ചെയ്യുന്നതിലൂടെ വെൽഡിംഗ് ജോയിൻറ്റ്സിന് കൂടുതൽ സ്ട്രെങ്ത് കിട്ടും. To achieve full welding penetration, you must cut the edges of the metal. The welder replaces the removed metal and makes a complete bridge between the joining parts. വർക്ക്പീസിൻ്റെ എഡ്ജ് നമ്മൾ ഫൈൽ ചെയ്ത് കളയുകയും എന്നിട്ട് റിമൂവ് ചെയ്ത ഭാഗത്തേക്ക് ഉരുക്കിയ ഫില്ലർ മെറ്റൽ ആഡ് ചെയ്യും. അതിലൂടെ നമുക്ക് സ്ട്രെങ്ത് കൂടിയ വെൽഡ് ജോയിന്റ് കിട്ടും. വെൽഡിംഗ് മെഷീൻ സ്പെസിഫിക്കേഷൻ. ഒരു വെൽഡിംഗ് മെഷീൻ വാങ്ങുമ്പോൾ ചില ഫാക്ടേഴ്സ് നമ്മൾ നോക്കണം. അത് ഏതാണ് വെച്ചാൽ, ഫസ്റ്റ് പോയിന്റ് ഇൻപുട്ട് വോൾട്ടേജ് ആൻഡ് നമ്പർ ഓഫ് ഫേസസ്. ഇൻപുട്ട് വോൾട്ടേജ് എന്നാൽ നമ്മൾ പ്ലഗ് പോയിന്റിൽ നിന്ന് മെഷീനിലേക്ക് കൊടുക്കുന്ന മാക്സിമം വോൾട്ടേജ് ആണ്. കൂടുതൽ ഹീറ്റ് ഉള്ള വെൽഡിംഗ് ചെയ്യുന്നതിന് ഇൻപുട്ട് വോൾട്ടേജ് കൂടിയ മെഷീൻ വേണം. അതേപോലെ ചെറിയ വർക്ക് ആണെങ്കിൽ സിംഗിൾ ഫേസും ഹെവി വർക്ക് ആണെങ്കിൽ 3 ഫേസ് കണക്ഷൻ ആണ് വേണ്ടത്. 3 ഫേസ് ആവുമ്പോൾ നമുക്ക് പവർ കൂടുതൽ കിട്ടും. സെക്കൻഡ് പോയിന്റ് ഇൻപുട്ട് ഫ്രീക്വൻസി. ഇന്ത്യയിൽ യൂസ് ചെയ്യുന്ന കറന്റ് ഫ്രീക്വൻസി 50 Hz ആണ്. ഫ്രീക്വൻസി എന്നാൽ നമ്പർ ഓഫ് കറന്റ് സൈക്കിൾസ് പെർ സെക്കൻഡ് ആണ്. ഒരു സെക്കൻഡിൽ എത്ര AC സൈക്കിൾ നടക്കുന്നു അതാണ് ഫ്രീക്വൻസി. തേർഡ് പോയിന്റ് ഇൻപുട്ട് പവർ ആണ്. ഫസ്റ്റ് പോയിന്റിൽ പറഞ്ഞ പോലെ ഹീറ്റ് കൂടുന്നതിന് അനുസരിച്ച് നമുക്ക് പവർ കൂടുതൽ വേണം. അപ്പോൾ വലിയ ഹീറ്റ് കൂടിയ വെൽഡിംഗ് ചെയ്യുന്നതിന് പവർ കൂടിയ മെഷീൻ ആണ് വാങ്ങേണ്ടത്. ഫോർത്ത് പോയിന്റ് ഔട്ട്പുട്ട് കറന്റ് റേഞ്ച്. ഔട്ട്പുട്ട് കറന്റ് എന്നാൽ വെൽഡിംഗ് മെഷീനു പുറത്തേക്ക് വരുന്ന കറന്റ് ആണ്. ഈ കറന്റിന്റെ റേഞ്ച് കൂടുമ്പോൾ ഔട്ട്പുട്ട് ഹീറ്റിന്റെ റേഞ്ച് കൂടും. ഫിഫ്ത്ത് പോയിന്റ് റേറ്റഡ് ഔട്ട്പുട്ട് വോൾട്ടേജ് ആണ്. റേറ്റഡ് ഔട്ട്പുട്ട് വോൾട്ടേജ് എന്നാൽ വെൽഡിംഗ് മെഷീനിന് പുറത്തേക്ക് വരുന്ന വോൾട്ടേജ് ആണ്. അപ്പോൾ വോൾട്ടേജ് കൂടുന്നതനുസരിച്ചിട്ട് നമുക്ക് വെൽഡിങ്ങിന്റെ റേഞ്ച് കൂടും. ആറാമത്തെ പോയിന്റ് എഫിഷ്യൻസി ഓഫ് വെൽഡിംഗ് മെഷീൻ ആണ്. എഫിഷ്യൻസി എന്നാൽ മെഷീന്റെ കാര്യക്ഷമതയാണ്. നമ്മൾ കൊടുക്കുന്ന ഇലക്ട്രിക് കറന്റിന് അനുസരിച്ചിട്ട്
മാക്സിമം വെൽഡിംഗ് വർക്ക് നമുക്ക് ഏത് മെഷീനാണോ കൊടുക്കുന്നത് ആ മെഷീനിന് മാക്സിമം എഫിഷ്യൻസി ആയിട്ടുണ്ടാവും. അപ്പോൾ എഫിഷ്യൻസി കൂടിയ മെഷീൻ ആണ് നമ്മൾ വാങ്ങേണ്ടത്. ഏഴാമത്തെ പോയിന്റ് സ്യൂട്ടബിൾ റേഞ്ച് ഓഫ് ഇലക്ട്രോഡ് ആണ്. എന്നാൽ ഒരു മെഷീന് യൂസ് ചെയ്യാവുന്ന മാക്സിമം ഇലക്ട്രോഡ് സൈസ് ആണ്. എട്ടാമത്തെ പോയിന്റ് ഓവറോൾ ഡയമെൻഷൻ ഓഫ് എ വെൽഡിംഗ് മെഷീൻ ആൻഡ് വെയിറ്റ്. എന്നാൽ വെൽഡിംഗ് മെഷീൻ്റെ സൈസ് ആൻഡ് വെയിറ്റ് ആണ്. എഫിഷ്യൻസി കൂടിയ സൈസ് ആൻഡ് വെയിറ്റ് കുറഞ്ഞ മെഷീൻ വാങ്ങുന്നതാണ് നല്ലത്. അതിനാണ് എഫിഷ്യൻസി കൂടുതൽ, പക്ഷെ സൈസ് കുറവായിരിക്കും. ഇഫ് DC generators are used for welding purpose, following matters are also to be considered: open circuit voltage, current range, type of prime mover used. എന്ന് വെച്ചാൽ ഇനി DC ജനറേറ്റേഴ്സ് ആണ് വെൽഡിങ്ങിന് യൂസ് ചെയ്യുന്നതാണെങ്കിൽ അതിൻ്റെ ഔട്ട്പുട്ട് വോൾട്ടേജ്, ഔട്ട്പുട്ട് കറണ്ട് റേഞ്ച്, പിന്നെ DC ജനറേറ്ററിനെ കറക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം, അതിനെ പ്രൈം മൂവേഴ്സ് എന്ന് വിളിക്കും. ഡീസൽ എഞ്ചിൻ, പെട്രോൾ എഞ്ചിൻ ആണ് പ്രൈം മൂവേഴ്സ് ആയി യൂസ് ചെയ്യുന്നത്.